Our gracious Lord, we beseech Thee to be with us as we study from Thy Word. Open to us Thy Scriptures so that we will be able to abide according to how Thou hast willed for us. Bless us. In Jesus' name we pray. Amen. Amen. If you read the book of Deuteronomy, chapter 23, verse 5, you will come across a very peculiar text which says, such and such people shall not enter the presence of the Lord. If you read verses 3 and 4, you will find, no Ammonites or Moabites shall enter the assembly of the Lord, none of their descendants, even the 10th generation. 3 and 4. അങ്ങനെ തന്നെ 23 3 and 4, നിങ്ങൾ മിസ്രയീമിൽ നിന്ന് വരുമ്പോൾ അവർ 3 and 4 ഒരു അമോന്യനോ മോവാബ്യനോ യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്. അവരുടെ 10th തലമുറ പോലും ഒരു നാളും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്. If you read the history of the people of Moab and Ammon, you will find they were the children of Lot, born to Lot's own daughter by an incestuous relationship. Ammonirudeyum Moabirudeyum charitram nam padikkumbol Lotinte magalkkundaya avihidam allengil aa bandhathil nundaya vamshajarana ivar ennu nam padikkan sadhikkunnu. And if you know Lot, for the sake of Lot, the Lord saved Zoar, the place which would have been otherwise burned down with Sodom and Gomorrah. Zoar ennu parayna desham avasathil Sodomum Gomorrayum ivide koode devam sheshippi adine ee salathe sheshippillarengil adine dahippikapadumayirunnu. Because of Lot, which means the chosen one of God, the Lord saved that place called Zoar. Zoram nu parana salam devathinte theranakapadaya Lot mugandaram devam adine nasipichu kalayada adine sheshippichu. And the children of Lot is not a condemned lot. Ennal Lotinte vamsha ennu parayathu shavikkappetta oru vamshajaralla thanu. Because of Lot they should be always blessed. Lot mugandaram avar anugrahitharanu. If you really learn about the Moabites and the Ammonites, Moab is born of the elder daughter of Lot, and the Ammon is born of the younger daughter of Lot. And these girls thought they are the last descendants living on the face of the earth, so they will not have children. If they have no children, there will be no humanity. Therefore, through their father, they wanted to have children. അമോന്യരെയും മോവാബിയരെയും നാം കണക്കിലെടുക്കുമ്പോൾ അമോന്യർ ലോത്തിന്റെ മൂത്ത മകളുടെയും അതേപോലെ മോവാബിയർ ലോത്തിന്റെ മോവാബിയർ മൂത്ത മകളുടെയും അമോന്യർ രണ്ടാമത്തെ മകളുടെയും ആയ സന്തതികളായി ശേഷിക്കുന്നു. അവർ ഈ മക്കൾ തീരുമാനിച്ചത് ഇപ്രകാരം ഒരു പിതാവിൽ കൂടി അല്ലാതെ ആയിരുന്നുവെങ്കിൽ അവരുടെ വംശജം പൂർണ്ണമായി നശിച്ചു പോകുമെന്ന് അവർ ചിന്തിച്ചു. Not only their descendants, the whole humanity would have destroyed if they did not have children, at least through their father. അപ്രകാരം ആ തലമുറകൾ ഉണ്ടാകുന്നില്ല എങ്കിൽ ആ ഭൂചരിത്രത്തിന്റേതായ ഇതിൽ നോക്കുമ്പോൾ മനുഷ്യ വംശം തന്നെ ഇല്ലാതായി തീരുമായിരുന്നു എന്നാണ് പറയുന്നത്. That is what the women thought. These girls thought. So that tells how knowledgeable they were, because the whole city was saved because of them, but they were ignorant about it.
കാര്യങ്ങളൊക്കെ അവർക്ക് കാര്യ ഗൗരവത്തോടെ വേദനിച്ചറിയാൻ തക്കവണ്ണം അവർക്ക് ബുദ്ധി ഇല്ലായിരുന്നു. അങ്ങനെയുള്ളതായ ഒരു ബുദ്ധിഹീനരായ പെൺകുട്ടിയായിരുന്നു അവർ. സോ വാട്ട് വി ട്രൈ ടു സേ ഹിയർ ഈസ് മോവാബൈറ്റ്സ് ആൻഡ് ദി അമോനൈറ്റ്സ് വേർ ആക്ച്വലി ദ ചിൽഡ്രൻ ഓഫ് എ ചോസൻ വൺ. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മോവാബ്യരും അമോന്യരെയും നാം നോക്കുമ്പോൾ അവർ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട വംശത്തിലുള്ളവരാണ്. So when did they become so despicable? അവർ ഇങ്ങനെയുള്ളതായ ഒരു രൂക്ഷമായ അവസ്ഥയിൽ എപ്രകാരം വന്നു ചാടി? How could they become despised by the Lord to the extent of saying that no Moabites or Ammonites, even the 10th generation, shall not enter the presence of the Lord? എന്തുകൊണ്ട് ദൈവം ഈ അമോന്യരെയും മോവാബ്യരെയും ശവിക്കുകയും അതേപോലെ അവരെ ഇഷ്ട വെറുപ്പായി തള്ളപ്പെടുകയും പത്താം തലമുറയോളം ദൈവത്തിന്റെ സഭയിൽ പ്രവേശിച്ചു കൂടാ എന്ന് വിലക്കുവാൻ കാരണം? What led to that tragic decision? അത്രയും വളരെ നിരാശകരമായ ആ തീരുമാനം എടുക്കുവാൻ തക്കവണ്ണം എന്ത് സംഭവിച്ചു? You know, when Israelites were coming out of Egypt, ഇസ്രായേൽ മക്കൾ ഇസ്രായേലിൽ നിന്ന് വരുമ്പോൾ they conquered a portion next to Moab. അവർ മോവാബിന്റെ അടുത്ത ദേശമായ ഒരു സ്ഥലം കീഴടക്കി. And they wanted to pass through the land of Moab, which was called the Moabites' land. അതോടൊപ്പം തന്നെ അവർ മോവാബിന്റെ ദേശത്തിന്റെ അരികിൽ കൂടെ കടന്നു പോകുവാൻ ശ്രമിച്ചു. ആ ദേശമാണ് മോവാബ് ദേശം എന്ന് പറയുന്നത്. So they sought permission, saying, "We will not drink from your wells, we will not eat from your fruits, we will not take any of your corns, but just let us pass through the land." അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അവർ മോവാബ്യരോട് അഭ്യർത്ഥന കഴിച്ചത് ഞങ്ങൾ നിങ്ങളുടെ ദേശത്ത് കൂടി കടന്നു പോകുമ്പോൾ നിങ്ങളുടെ വെള്ളം കഴിക്കുകയോ നിങ്ങളുടെ മരത്തിലെ ഫലങ്ങൾ ഭക്ഷിക്കുകയോ നിങ്ങളുടെ കോൺ ഭക്ഷിക്കുകയോ ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ കടന്നു പോകാം എന്ന് പറഞ്ഞു. But the Moabites did not allow the children of Israel to pass through their land. എന്നാൽ മോവാബ്യരാകട്ടെ ഇസ്രായേൽ മക്കളുടെ അവരുടെ ദേശത്തു കൂടി കടന്നു പോകാൻ തക്കണം അനുവദിച്ചില്ല. Now who are the Moabites? Moabites are the children of Lot, who is the nephew of Abraham. ആരാണ് മോവാബ്യർ? എബ്രഹാമിന്റെ കസിനായ ലോത്തിന്റെ സന്തതികളാണ്. Nephew, his brother's son. Lot is Abraham's brother's son. എബ്രഹാമിന്റെ സഹോദരന്റെ മകനായ ലോത്തിന്റെ സന്തതികളാണ് ഇവർ. അവർ തമ്മിൽ വളരെയധികം അവിഭാജ്യമായ ബന്ധമുണ്ട്. And even though they belonged to the same family, they did not allow the Israelites. Israelites are the descendants of the children of Abraham through Jacob. ഇസ്രായേൽ മക്കൾ എബ്രഹാമിന്റെ സന്തതിയിൽ കൂടി യാക്കോബിന്റെ സന്തതികളായാൽ പോലും ലോത്തിന്റെ അല്ലെങ്കിൽ ഇവർ ഒരു വംശജരാണെങ്കിൽ ഒരു കുടുംബക്കാരിൽപ്പെട്ടവരാണെങ്കിൽ പോലും മോവാബ്യർ ഇസ്രായേലിയരെ അവരുടെ വഴിയിൽ കൂടി കടന്നു പോകാൻ അനുവദിച്ചില്ല. സോ ദിസ് റോട്ട് കണ്ടംനേഷൻ ഫ്രം ദ ലോർഡ്. അതുകൊണ്ട് ഈ ഒരു വലിയ സംഗതി ദൈവത്തിന്റെ മുമ്പിൽ നിന്നും ദൈവത്തിൽ നിന്നും അവർക്ക് വലിയധികം നിന്ന് വരവാൻ തക്കടയായി. Verse 4, that specifically states, because they did not meet you with food and water on the way when you came out of Egypt, and because they hired against you Balaam, the son of Beor from Pithor of Mesopotamia to curse you. These are the two reasons that are given. 23:4. മെസപ്പൊത്താമിയയിലെ പേദോരിൽ നിന്ന് ബെയോരിന്റെ മകനായ ബിലയാമിനെ നിനക്ക് വിരോധമായി കൂലിക്ക് വിളിപ്പിച്ചത് കൊണ്ടും തന്നെ. സോ മോവാബ്യർ വേർ കണ്ടംഡ് ലോട്ട്. അവരുടെ മോവാബ്യർ നിന്ദിക്കപ്പെട്ടവരായിരുന്നു. ദേ വേർ ഡിസ്പൈസ്ഡ്. അവർ നിഷേധിക്കപ്പെട്ടവരായിരുന്നു. ബട്ട് കമ്മിങ് ടു എ സർട്ടൻ പോയിന്റ് ഗോയിങ് ഫോർവേഡ്. എന്നാൽ ഒരു പ്രത്യേകമായ കേന്ദ്ര ആശയത്തെ നാം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, യു സീ ഇൻ ദ ബുക്ക് ഓഫ് റൂത്ത്, നാം റൂത്തിന്റെ പുസ്തകത്തിൽ വി കം അക്രോസ് ദ ലേഡി കോൾഡ് റൂത്ത്. ആ പുസ്തകത്തിന്റെ നായികയായ റൂത്തിനെ നാം അവിടെ കണ്ടെത്തുകയാണ്. ആൻഡ് ദാറ്റ് റൂത്ത് ഈസ് ദ വൈഫ് ഓഫ് ബോസ്.
ആ രൂത്ത് ബോവാസിന്റെ ഭാര്യയാണ് ഐ മീൻ ഇറ്റ്സ് എ ലിറ്റിൽ ലേറ്റർ ഐ ആം ജസ്റ്റ് ജമ്പിംഗ് ഇൻ ആ അത് കുറച്ച് നേരത്തെ ആണെങ്കിൽ ഞാൻ അതിലേക്ക് കടക്കുകയാണ് ഷി ബിക്കംസ് ദ വൈഫ് ഓഫ് ബോവാസ് അവൾ പിൽക്കാലത്ത് ബോവാസിന്റെ ഭാര്യയായി തീർന്നു Now, who was actually Ruth? ആരായിരുന്നു വാസ്തവത്തിൽ റൂത്ത് If you learn about Ruth, she is a Moabite woman. നാം രൂത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവൾ മോവാബിയ സ്ത്രീയായിരുന്നു And who actually she became? അങ്ങനെ പിന്നീട് അവൾ ആരായി തീർന്നു Jesus Christ was born in the lineage of Boaz. കർത്താവ് യേശുക്രിസ്തു ബോവാസിന്റെ വംശാവലിയിൽ ജനിച്ചു So, in the lineage the offspring of Ruth angane ee vamshathil koodi Ruthinte daya vamshathil koodi katha yesu christu janikkuvarade so if the bible says the moabites and the ammonites should not enter the king presence of the lord even to the 10th generation the first generation gets into the lineage of christ ആ മോവാബിയരും അമോന്യരും ദൈവത്തിന്റെ സഭയിൽ കടക്കുവാൻ പാടില്ല പത്ത് തലമുറ വരെ പാടില്ലെങ്കിലും മോവാബിയർ കർത്താവ് യേശു ക്രിസ്തുവിന്റെ വംശപരമ്പരയിൽ വന്നു ചേർന്നു സോ വാട്ട് ഈസ് ദിസ് കോൺട്രഡിക്ഷൻ ദേർ ഈസ് എ കോൺട്രഡിക്ഷൻ ഇവിടെ ഈ സംഭവങ്ങളെ നാം വിലയിരുത്തുമ്പോൾ എന്താണ് ഇവിടത്തെ വിരോധാഭാസം ഹു ഈസ് ബോവാസ് മദർ ആരായിരുന്നു ബോവാസിന്റെ അമ്മ യു ഹിയർ അബൌട്ട് റെഹാബ് യു റീഡ് ദാറ്റ് ഇൻ ജോശുവ ചാപ്റ്റർ 2 What do you hear about Rahab here? she virtually, in human terminology, she is a traitor. Which means what? She was actually a prostitute. When the spies from Shittim came, I mean Joshua sent his spies from Shittim to spy Jericho. And they come into the house of Rahab, who was a professional prostitute. You read that in Joshua chapter 2. See, she wanted to see, she could have chosen to stay with her nation and be condemned forever. അവൾക്ക് വേണമെങ്കിൽ അവളുടെ രാഷ്ട്രത്തോട് അല്ലെ ജെറിക്കോ പട്ടണവുമായി കൂടി നിന്ന് തന്റെ ജീവിതം മുഴുവനും ദൈവത്താൽ നിന്ദിക്കപ്പെട്ട വേണമെങ്കിൽ തിരഞ്ഞെടുക്കാമായിരുന്നു She belonged to Jericho. അവൾ ജെറിക്കോക്കാരിയാണ് She was a citizen of the country. ആ ജെറിക്കോ നിവാസിയാണ് And it was at a point of risk that she shielded these men, these spies who came to spy the land. ഈ വളരെ പ്രതിസന്ധി ആർജിച്ചതായ അപകട സാധ്യതയുള്ളതായ വേളയിൽ ഉറ്റുനോക്കുവാൻ വന്നതായ അവരെ താമസിപ്പിക്കുവാനും അവർക്ക് വേണ്ടതായ എല്ലാ സഹനങ്ങളും ഏർപ്പെടുത്തുവാനും അവർ തയ്യാറായി യു നോ സ്പൈസ് ആർ നെവർ അപ്രീഷിയേറ്റഡ് ഒരിക്കലും ചാരന്മാരെ ആരും അംഗീകരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യാറില്ല ആൻഡ് ഇഫ് യു ആർ കോട്ട് ഫോർ സ്പൈയിങ് യു ആർ ഡൂംഡ് ടു ഡെത്ത് ചാരവൃത്തിയിൽ പിടിക്കപ്പെടുമ്പോൾ അതിന്റെ അന്ത്യം മരണം തന്നെയാണ് ദേർ ഈസ് ഹാർഡ്ലി എനി എസ്കേപ്പ് ഒരു വിധത്തിലുള്ളതായ ഒരു രക്ഷയും അവിടെ കാണുന്നില്ല ആൻഡ് ഇഫ് യു ആർ ഷീൽഡിംഗ് എ സ്പൈ യു ആർ ബൗണ്ട് ടു ഡെത്ത് ഈവൻ അങ്ങനെയുള്ളതായ ഒരു സാഹചര്യത്തിൽ ചാരന്മാരെ ഒളിപ്പിക്കുവാൻ തക്കവണ്ണം തയ്യാറെടുക്കുന്നതായ ഒരു പൗരനെ എന്തായാലും അവർ നിന്ദിക്കപ്പെടുകയും വലിയ കൊലവ ഐ മീൻ വളരെ മരണശിക്ഷ വരെ കൈവരിക്കേണ്ടതായി വരും If you read the history of 9/11 event that happened here, ഈ അമേരിക്കയിലുള്ള 9/11 സംഭവം നാം വിശകലനം ചെയ്യുമ്പോൾ some of those people, terrorists, who hijacked those planes had taken their license from Arlington, Virginia, giving a certain man's address. ഈ ഭീകരവാദികൾ
വിമാനങ്ങളെ സം ഓഫ് ദം നോട്ട് ഓൾ വിമാനങ്ങളെ പിന്നെ എടുത്ത് അതിനെ ഉപയോഗിക്കുകയും അതിൻ്റെ അഡ്രസ് അതിൻ്റെ ഈ പൈലറ്റിൻ്റെ അഡ്രസ്സും കാണും കൊടുത്തതെല്ലാം അർലിംഗ്ടണിലുള്ളതായ ഒരു അമേരിക്കൻ പൗരൻ്റെതായ അഡ്രസ് ആയിരുന്നു. ദേ ഹാഡ് ദെയർ ഡ്രൈവേഴ്സ് ലൈസൻസ് addressed in somebody else's name, in somebody else's address. അവരുടെ ഡ്രൈവേഴ്സ് അഡ്രസ്സിൽ license ഏതോ ആളുകളുടെ ലൈസൻസിന്റെ അഡ്രസ് ആണ് കൊടുത്തിരുന്നത്. So what really happened was that person was later caught and he had to undergo severe penalties. അതിനു ശേഷം എന്തു സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തതായ ആ അമേരിക്കൻ പൗരന്റെ അഡ്രസ് എല്ലാം കൊടുക്കുകയും അതിന് അപ്രകാരം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തെ പിടിക്കപ്പെടുകയും അദ്ദേഹം വളരെ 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 ശിക്ഷാകരമായ അവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ടതായി വന്നു. See, the whole thing is that man may not have even known what these people were planning. വാസ്തവത്തിൽ സംഭവിച്ചതല്ല ഈ മനുഷ്യൻ ഇവർ എന്ത് ചെയ്തു ചെയ്യുവാൻ പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ അയാൾക്ക് അറിയില്ലായിരുന്നു. They might have been friends on some other levels, but they may not have been friends when these became terrorists. മറ്റു ചില സാഹചര്യങ്ങളിൽ കൂടി അവർ സുഹൃത്തുക്കൾ ആയിരുന്നിരിക്കാം എന്നാൽ ഇവർ ഇപ്രകാരം ചെയ്യുവാൻ പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അത് അവർക്ക് അറിയില്ലായിരുന്നു. But the fact that those terrorists had subscribed to his address led him to prosecutorial proceedings. എന്നാൽ ഈ ഭീകരന്മാർ അവർ അയാളുടെ അഡ്രസ് ഉപയോഗിച്ചതിനാൽ ഈ മനുഷ്യൻ അപ്രകാരമുള്ളതായ ഒരു അവസ്ഥയിൽ എത്തിയത് കൊണ്ട് വളരെ വളരെ ശിക്ഷാപരമായ നടപടികൾക്ക് അന്വേഷണങ്ങൾക്ക് വിധേയായി. What I mean to say here is it doesn't mean what you mean or what you know. If you shield spies and if you harbor them, you are likely to face the full weight of the prosecution of the land. Njan parayan aagrahikkunnu naam ariyaadirikkuva cheyirunnal thanne ipragaramulaya charanmarkku naam avayavum allengil avarku kootayma allengil koota sahayam cheythu kodukkukayanengil ingeyulladaya anveshanathinu vidheyamaagiyum allengil rashtrathinte നീതിപരമായ കാര്യങ്ങളിലേക്ക് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. So even though Rahab did not belong to the people of God, she belonged to the so-called heathen community those days. She became the mother of Boaz through whom Jesus was born. Rahab ദൈവത്തിന്റെ സന്തതി പാരമ്പര്യത്തിൽ ഇല്ലായിരുന്നു ഇല്ലാത്തവളായിരുന്നു. അവൾ എരിഹോ പൗരത്വമുള്ളവളായിരുന്നു. അങ്ങനെയുള്ളതായ ഒരു സ്ത്രീക്ക് ബോവാസിന്റെ സന്തതിയിൽ പാരമ്പര്യത്തിൽ കയറുവാൻ സാധിക്കുകയും കർത്താവ് യേശുക്രിസ്തു ജന്മം നൽകുന്നതായ ആ വംശാവലി എത്തുകയും ചെയ്യാൻ സാധിക്കും. So who is the people of God? We have learned this. Moab and Ammonites were though the descendants of Lot became despised by the Lord. And we see people who were not officially from the kingdom, from the people of descendants of the people of God, have been accepted into the fold of God. Naam padichathu Moabire Ammonirum Lotinte sandathigal aayirunnittu shabikkappettavarayi ittu polum aa pilkalathu avare sandathil undayathaya avar allengil Rahabum Moabum Boazum ivarellam ദൈവത്തിൻ്റെതായ ഔന്നത്യമേറിയതായ വംശവലിയിൽ കടക്കുകയും വലിയ പദവിക്ക് യോഗ്യരാകുകയും ചെയ്തു. What does this mean? Who are the people of God? Who are the people of God? ഈ കാര്യം നാം വിലയിരുത്തുമ്പോൾ ആരാണ് ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള കാര്യത്തെ നമുക്ക് And that is what we really need to understand here. It's not കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. It is not the genealogy that we have to focus on. It is not the history that we have to focus on. It is our present situation that we need to focus on. നാം ഇന്ന് ഇവിടെ വിലയിരുത്തുന്നത് ചരിത്രപരമായ ഈ കാര്യങ്ങളെ അല്ലെങ്കിൽ വംശാവലികളായ ചില കാര്യങ്ങളെ അല്ല. എന്നാൽ നാം ആരായിരിക്കുന്നു എന്നുള്ള ഈ കാര്യങ്ങളൊക്കെയും എന്താണെന്നുള്ളതായ കാര്യത്തെക്കുറിച്ച് നാം പഠിക്കേണ്ടിയിരിക്കും. We can claim anything that we want to claim, but how much of our claim has any merit? നമുക്ക് അനേക അവകാശവാദങ്ങൾ ഉന്നയിക്കുവാൻ സാധിക്കും. ഈ അവകാശവാദങ്ങൾക്ക്
മൂല്യമായി നമുക്ക് എന്ത് അടിസ്ഥാനപരമായ ആവശ്യ യോഗ്യത ഉണ്ടാകണം വി കാൻ മേക്ക് എ ബിഗ് ക്ലെയിം അബൗട്ട് ഔർ ഹെറിറ്റേജ് ഓർ ഈവൻ ഓഫ് ഔർ ലൈനേജ് ഫ്രം ദ പാസ്റ്റ് ബട്ട് വാട്ട് ഈസ് അവർ മെറിറ്റ് നമ്മുടെ പാരമ്പര്യത്തെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ വംശാവലിയെ കുറിച്ച് നമുക്ക് വലിയ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കാം എന്നാൽ വാസ്തവത്തിൽ നമ്മുടെ ശരിയായ അവസ്ഥയും നമ്മുടെ യോഗ്യതയും എന്താണ് സോ ഈവൻ ഇഫ് യു ആർ ദ ഡിസെൻഡന്റ് ഓഫ് എബ്രഹാം ഓർ ഈവൻ ഇഫ് യു ആർ ദ ഡിസെൻഡന്റ് ഓഫ് ലോട്ട് ഫോർ ഹും ഗോഡ് ഹാഡ് സ്പെഷ്യൽ കൺസിഡറേഷൻസ് യു മേ നോട്ട് നെസസറിലി ബി അക്സെപ്റ്റഡ് ആസ് എ ചൈൽഡ് ഓഫ് ഗോഡ് എബ്രഹാമിന്റെ സന്തതികളായാലും ലോത്തിന്റെ സന്തതികളായാലും ചിലപ്പോൾ ദൈവത്തിന്റെ തന്നെ ഏറ്റവും വലിയ അനുഗ്രഹപ്രദമായ വംശാവലി വന്നാൽ പോലും അല്ലെങ്കിൽ ചിലപ്പോൾ നിന്ദിക്കപ്പെട്ടവരായ ലോത്തിന്റെ വംശജരായാൽ പോലും നമുക്ക് ദൈവത്തിൻ്റെതായ ദൈവത്തിന്റെ കുടുംബ ആ പദവിൽ എത്തുവാൻ തൊക്കെ നമുക്ക് എന്താണ് മഹിമ ഉണ്ടാകേണ്ടത് സോ ഹിയർ വി ലേൺ വൺ തിങ് ഇറ്റ് ഈസ് നോട്ട് യുവർ ലൈനേജ് ദാറ്റ് എസ്റ്റാബ്ലിഷസ് യുവർ ഫേവർ വിത്ത് ദി ലോർഡ് ഇവിടെ നാം പഠിക്കുന്നത് ദൈവത്തിൻ്റെതായ ദൈവത്തിൻ്റെ അവകാശം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇങ്ങനെതായ വലിയ പാരമ്പര്യത്തിൽ നാം ആകേണ്ട ആവശ്യമില്ല ദാറ്റ് മീൻസ് റഹബ് വാസ് നോട്ട് ഇൻ ദ ലൈനേജ് ഓഫ് ദി ഡിസെൻഡൻസ് ഓഫ് എബ്രഹാം ഷി വാസ് അക്സെപ്റ്റഡ് ഇൻ ദി ഫോൾഡ് ഓഫ് ഗോഡ്സ് ഫാമിലി ആൻഡ് മോബൈറ്റ് എസ് വുമൺ റൂത്ത് വാസ് നോട്ട് She was among the despised lot, but she was accepted into the family. So what does that tell you and me? Ammonir, alil Rahab, devathinte santathi vamshavaliyullavarayirunnilla. Adeyapole, Moabir, Ammonirum, ayavar devathinte vamshavaliyil ninnikkappettavarayirunnal polum, avarkku ee randu kootil ninnu aagathavaray ivar, engane devathinte yogyathaykku This tells me that it is a choice that you make and I make that entitles us to the family of God. അതിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് ഞാനും നിങ്ങളും എടുക്കുന്നതായ തീരുമാനം നമ്മുടെ തീരുമാനങ്ങൾ നാം ദൈവത്തിന്റെ സന്നിധിയിൽ സന്നിധിയിൽ എപ്രകാരം നാം എടുക്കുക തീരുമാനങ്ങളാണ് നമ്മെ ദൈവത്തിന്റെ കുടുംബത്തിന്റെ അംഗങ്ങളാക്കി തീർക്കുവാൻ തക്ക യുവർ പീപ്പിൾ ഷാൽ ബി മൈ പീപ്പിൾ ആൻഡ് മൈ യുവർ പീപ്പിൾ യുവർ ഗോഡ് ഷാൽ ബി മൈ ഗോഡ് സെഡ് ലോർഡ് സെഡ് റൂത്ത് രൂത്ത് പറഞ്ഞു നിന്റെ ജനം എന്റെ ജനവും നിന്റെ ദൈവം എന്റെ ദൈവം ആകുന്നു എന്നാണ് രൂത്ത് പറഞ്ഞത് സോ ഷീ മെയ്ഡ് എ ഡിഫറൻസ് ഇൻ ഹർ ചോയ്സ് അതുകൊണ്ട് അവൾ തന്റെ തീരുമാനത്തിൽ ഒരു പ്രത്യേകമായ തീരുമാനം എടുത്തു She made a firm decision and a determination. This is what I am going to do. If my elder sister-in-law has left, I am going to be with you, Naomi. That is, you, your people, and your God shall be mine. വളരെ ദൃഢമായ ഒരു തീരുമാനമാണ് രൂത്ത് എടുത്തത്. എന്റെ മൂത്ത സിസ്റ്റർ-ഇൻ-ലോ പോയെങ്കിൽ പോലും ഞാൻ എന്റെ ദൈവം നിന്റെ ദൈവമെന്നും നിന്റെ ജനം എന്റെ ജനമെന്നും ഇട വലിയ തീരുമാനം രൂത്ത് എടുത്തു യുവർ ഗോഡ് ഇസ് മൈ ഗോഡ് നിന്റെ ദൈവം എന്റെ ദൈവം എന്ന് അവൾ തീരുമാനിച്ചു സോ ഷീ ചോസ് ടു സ്റ്റിക്ക് വിത്ത് നവമി ഈവൻ ഇൻ സ്പൈറ്റ് ഓഫ് ഓൾ ദി അഡ്വേഴ്സിറ്റീസ് ഷീ ഹാഡ് ടു ഫേസ് രൂത്തിന് വളരെ കാര്യഗൗരവം അല്ലെങ്കിൽ ഏറ്റവും മോശമായ അവസ്ഥകൾ നേരിടേണ്ടി വന്നാൽ പോലും She went through all those difficulties and she was willing to share it with her mother-in-law. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനും അത് അമ്മായി അമ്മയോടൊപ്പം പങ്കുചേരുവാനും രൂത്ത് തീരുമാനിച്ചു. She had no condemnation for her mother-in-law. അവളുടെ അമ്മയെ അവൾക്ക് അമ്മയെ സംബന്ധിച്ച് അമ്മായി അമ്മയെ സംബന്ധിച്ചുള്ള അവൾക്ക് അമ്മായി അമ്മയോട് യാതൊരു നിന്ദയുമില്ലായിരുന്നു ഇറ്റ് വാസ് 100% കോഓപ്പറേഷൻ ഓൾ ടൈംസ് 100% ആ സഹകരണം മാത്രമായിരുന്നു എല്ലായ്പ്പോഴും രൂത്തും നയോമിയും തമ്മിൽ നാം കാണുന്നത് റഹബ് കുഡ് ഹാവ് ചോസൻ ഫോർ ദ മോമെന്റ് ആൻഡ് ബി സേഫ് അറ്റ്ലീസ്റ്റ് അക്കോർഡിംഗ് ടു ഹർ ഓൺ ബിലീഫ് റഹബിന് വേണമെങ്കിൽ ആ സന്ദർഭത്തിൽ അവളുടെ സുരക്ഷിതമായ തീരുമാനമെടുത്ത് കുറച്ചു കാലത്തേക്ക് Because, you know, one thing we should understand is Israelites are a nomadic people. They were not a real established kingdom that time.
ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മയിൽ വെക്കേണ്ടത് അല്ലെ ശ്രദ്ധിക്കേണ്ടത് ഇസ്രായേൽ ഒരിക്കലും സ്ഥിരമായി ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്തി ഒരു സ്ഥലത്ത് എപ്പോഴും ജീവിക്കുന്ന ഒരു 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 വംശജരല്ലായിരുന്നു എപ്പോഴും They just came out of Egypt yeah. and they have not established as a kingdom. So there was no point in Rahab making a decision to stay with the spies of Israel. For all kinds of human calculations, Rahab could have just stayed with Jericho, which was her nation, because that was seemingly more stronger. So she was probably doing one of the worst gambles of all times. Which means staying with the Israelites did not really guarantee her a life. But she chose to stay with Rahab, with Israelites. And she protected the spies of Israel. She chose to stick with Israelites and their people and their God. So when she chose, she came into the family of God. Therefore, we have to understand one simple principle. God can choose you as His people, but that decision will never be ratified unless you choose to stay with His family. That is when we say we are all in the family of God. That is when we have made our choice to stay together with the family of God. We were Gentiles in the flesh, who are called uncircumcision by the so-called circumcision, which is performed in the flesh by human hands. Ephesians 2:11. ആകയാൽ നിങ്ങൾ മുമ്പേ പ്രകൃതിയാൽ ജാതികളായിരുന്നു ജഡത്തിൽ ജഡത്തിൻ കയ്യാലുള്ള പരിച്ഛേദന ഏറ്റ് പരിച്ഛേദനക്കാർ എന്ന് പേരുള്ളവരാൽ അഗ്രചർമ്മികൾ എന്ന് വിളിക്കപ്പെട്ടിരുന്നു ആ കാലത്ത് നിങ്ങൾ ആ കാലത്ത് നിങ്ങൾ ക്രിസ്തുവിനെ കൂടാതെയുള്ളവരും ഇസ്രായേൽ പൗരതയോട് സംബന്ധമില്ലാത്തവരും വാഗ്ദത്തത്തിന്റെ നിയമങ്ങൾക്ക് അന്യരും പ്രത്യാശയില്ലാത്തവരും ലോകത്ത് ദൈവമില്ലാത്തവരുമായിരുന്നു If you were chosen in the flesh, I mean, you were not one among those who were chosen in the flesh. If you were not one among those who were chosen in the flesh, then how are we in the family of God? Our Devatinde Jadatal Tredakapatavarade So when you read chapter, when you read verse 13, it says, But now in Christ Jesus, you who formerly were far off have been brought near by the blood of Christ. That means now he who accepts the blood of Christ, that is made as a sacrificial offering for us. He comes into the family of God. അതിനർത്ഥം നിങ്ങൾ കർത്താവ് യേശു ക്രിസ്തു രക്തമുഖാന്തരം കർത്താവ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി
യാഗം അർപ്പിച്ച് അർപ്പിച്ചതിന്റേതായ ഭാഗത്ത് നാം വിശ്വസിക്കുമ്പോൾ സോ ദിസ് ഈസ് വാട്ട് വി ഷുഡ് ഭാഗങ്ങളായി തീരും ദിസ് ഈസ് വാട്ട് വി ഷുഡ് നോ Once upon a time, you might have belonged to the family that was chosen by the God as the descendants of Abraham. You might have been. And sometimes you may not have been among that lineage. But in either case, the present predicament is this. You have to understand that you are in the family of God only when you accept the sacrifice of the blood of the Lamb of God. So when you say in chapter verse 15 it says by abolishing in his flesh the enmity which is the law of commandments contained in ordinances so that in himself he might make the two into one new man thus establishing peace. ഇരു പക്ഷത്തെയും ഒന്നാക്കി ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം എന്ന ശത്രുത്വം തന്റെ ജഡത്താൽ നീക്കി വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞതും സമാധാനം ഉണ്ടാക്കിക്കൊണ്ട് ഇരുപക്ഷത്തെയും തന്നിൽ ഒരേ പുതു മനുഷ്യനാക്കി സൃഷ്ടിപ്പാനും ക്രൂശിന്മേൽ വെച്ച് ശത്രുത്വം ഇല്ലാതാക്കി അതിനാൽ ഇരുപക്ഷത്തെയും ഏക ശരീരത്താൽ ദൈവത്തോട് നിരപ്പാപ്പാനും തന്നെ ഇൻ ക്രൈസ്റ്റ് ദ വാൾസ് ഓഫ് സെപ്പറേഷൻ ഈസ് ബ്രോക്കൻ ഡൗൺ കർത്താവ് യേശു ക്രിസ്തുവിൽ ആ വേർപാടിന്റേതായ ചുമർ ഇടിച്ചു കളഞ്ഞു നൗ ദേർ ഈസ് നോ വൺ ഹു ഈസ് ചോസൻ ഇൻ ദ ഫ്ലഷ് It is he who are chosen in the spirit that becomes the members of the family of God. ജഡത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നവർ ഇപ്പോൾ ആത്മാവിൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബത്തിൽ അംഗങ്ങളായി തീരുന്നു. Therefore there is no more selection in the flesh, there is only selection in the spirit. അതിന്റെ അർത്ഥം ഇനിമേലിൽ ജഡത്താലുള്ളതായ തിരഞ്ഞെടുപ്പില്ല ആത്മാവിന്റേതായ തിരഞ്ഞെടുപ്പിൽ കൂടി മാത്രമേ കുടുംബങ്ങളായി തീരുന്നത് അങ്ങനെ വരുമ്പോൾ ഞാൻ ദൈവകുടുംബത്തിലെ വലിയ വംശാവലിയുള്ളവരായിരുന്നുള്ളതായ പ്രഖ്യാപനവും അതേപോലെ അവകാശവും അത് ഉന്നയിക്കുമ്പോൾ അതിന് യാതൊരു മൂല്യവുമില്ല അതെല്ലാം ശൂന്യവും ഒന്നുമില്ലാത്തതുമാണ് I would not be saved as a Christian because my father was a Christian and my son would not be saved as a Christian because I am a Christian and neither his children will be saved as a Christian because he is a Christian. Naan palappozhum ende pithavu oru Christian aayathukondu oru magan ende pithavu oru Christian aayathukondu ennalladaya aa avakashavadu unnayikkide yaadoru arthavumilla. From among the Moabites, Ruth made her decision and from among the Jerichoites, Rahab made her decision and they were chosen to become the members of the family of God. മോവാബിലെടയിൽ നിന്ന് രൂത്ത് തന്റെ തീരുമാനം എടുത്തു ജെറിക്കോ പട്ടണത്തിലുള്ളതായ രാഹേ തന്റെ തീരുമാനം എടുത്തു അങ്ങനെ അവരുടെ തീരുമാനം മുഖാന്തരം ദൈവത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങൾ അവരായി രണ്ടുപേരും തീർന്നു. Therefore if we belong to an organization called anything and if we say we are going to collectively get to heaven just because we are members of an organization that thinking is null and void. നാം ഒരു സംഘടനയുടെ കീഴിൽ ആ സംഘടന മുഴുവനും ആ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിച്ച് നാം അതിന്റെ അംഗങ്ങളായി തീരുകയാണെങ്കിൽ ഒരിക്കലും നാം അപ്രകാരം പോകാൻ പോകുന്നില്ല. Every decision has to be independently taken and only independent decisions have got merit. ഓരോ തീരുമാനങ്ങളും വ്യക്തിപരമായ തീരുമാനങ്ങളും വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് മാത്രമേ ദൈവികമായ അംഗീകാരവും ലഭിക്കുകയുള്ളൂ. I have my decisions made with the Lord. ഞാൻ എന്റെ തീരുമാനം ദൈവത്തിൽ ഞാൻ വെക്കുന്നു. If I am with him, I am with him. And I am in the family of God. ഞാൻ ദൈവത്തിന്റെ കൂടെ ആണെങ്കിൽ ദൈവത്തിന്റെ ദൈവത്തെ ഞാൻ സ്വീകരിച്ച് എന്റെ ദൈവം ദൈവമാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ അവനോടൊപ്പം ഇല്ല എങ്കിൽ ഞാൻ അവനെതിരാണ് Therefore, I do not belong to the family of God. അങ്ങനെയാകുമ്പോൾ ഞാൻ ഒരിക്കലും ദൈവത്തിന്റെ കുടുംബത്തിന്റെ അംഗങ്ങളായി തീരുന്നില്ല. So even though while we were enemies for the Lord in the flesh, He reconciled us to His with His blood. നാം ജഡത്താൽ ദൈവവംശത്തിന്റെ ശത്രുക്കളായിരുന്നിട്ട് പോലും
ആത്മാവിനാൽ ദൈവം നമ്മളെ ഒരുമിച്ച് ചേർത്തു. Therefore we are no more strangers and aliens to the commonwealth of Israel. We are all one in the Lord. അതുകൊണ്ട് നാം ഇസ്രായേലായ വലിയ സന്തതിയുടേതായ അതിന്റെ അംഗങ്ങളോ അല്ലെങ്കിൽ അതിന്റേതായ ഒന്നും അവകാശവാദം ഇല്ലാത്തവരായിരുന്നാൽ പോലും ദൈവത്തിന്റെ കുടുംബത്തിൽ അംഗങ്ങളായി തീർന്ന നാം ദൈവത്തിനെ വിശ്വസിക്കുകയും ആത്മാവിനാൽ നാം ഏൽക്കുകയും ചെയ്യുമ്പോഴാണ് അങ്ങനെ നാം കർത്താവ് യേശു ഒന്നായി തീരുന്നു. Then we all should think alike. അങ്ങനെയാകുമ്പോൾ നാം എല്ലാവരും ഒരേപോലെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. If we all think alike, all our differences will be cast away. അങ്ങനെ നാം ഓരോരുത്തരും ഒരേ ചിന്തയാകുമ്പോൾ എല്ലാ വ്യത്യസ്തമായ ചിന്താഗതികളും വിട്ടുകളയുന്നു. Because being one in the Lord, we are built up as one temple of the Lord. നാം കർത്താവ് യേശുക്രിസ്തുവിൽ ആയിരിക്കുമ്പോൾ നാം ഒരേ ആലയം ഒരേപോലെ പണിത ആ ഒരേ ആലയത്തിൽ ജീവിക്കുന്നവരായിരിക്കും. Jesus as the cornerstone and the apostles and prophets being the foundation and we are built as a family of God. മൂലക്കല്ല് അപ്പോസ്തലന്മാർ ആ വലിയ അടിസ്ഥാനത്തിന്റേതായ പാറകളും നാം എല്ലാവരും അതിന്റെ മുകളിൽ പടുത്തുയർത്തുന്നതായ അംഗങ്ങളുമാണ്. And therefore this church is being built. It is not yet complete. അങ്ങനെയാകുമ്പോൾ ഈ സഭ പണിത് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അത് പൂർത്തീകരിച്ചിട്ടില്ല. We are not fully complete yet. നാം പൂർണ്ണമായിട്ട് ഇപ്പോഴും ആയിത്തീർന്നിട്ടില്ല. We are still being built as a church. നാം ഇപ്പോഴും ഈ വലിയ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. And at the point of completion, the Lord will come to receive us as his body. That is where the bride belongs. ആ സഭയുടെ പൂർത്തീകരണത്തിന്റെ ഏറ്റവും മൂർദ്ധന്യ അവസ്ഥ കർത്താവ് യേശു ക്രിസ്തു വരികയും ശരീരത്തെ കർത്താവ് യേശു സ്വീകരിക്കുവാൻ എത്തുകയും ചെയ്യും. We do not know when this church is going to be fully complete. The Lord alone knows. ഈ സഭ എന്നാണ് പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടുന്നത് നമുക്കറിയില്ല, ദൈവത്തിന് അറിയാം. All what we need to know is whether we will be in that group as a member of that temple. എന്നാൽ നാം ഏക കാര്യം മാത്രമേ അറിയേണ്ടതുള്ളൂ, ആ ആലയത്തിലെ അംഗങ്ങളിൽ ഒരു അംഗമായി ഞാൻ തീരുമോ എന്നുള്ളതായിരിക്കണം. If we are able to be in that temple, then we belong to the family of God. നാം ആ ആലയത്തിന്റെ അംഗങ്ങളായി തീരുമ്പോൾ അങ്ങനെയാകുന്നുവെങ്കിൽ നാം ദൈവ കുടുംബത്തിന്റെ അംഗങ്ങളായി തീരുന്നു. If not, we are all cast away. അങ്ങനെയല്ല എങ്കിൽ നാം നമ്മെ ഓരോരുത്തരും തള്ളപ്പെടുന്നവരായിരിക്കും. I do not believe any of us want to be outside that temple. ആ ആലയത്തിൻ പുറത്ത് ആയിരിക്കാൻ നമ്മളിൽ ആരും ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. If you do not want to be cast away, then we have to live that life that is acceptable to the Lord. നാം അപ്രകാരം തള്ളപ്പെടാത്തവരായി ഇരിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം കർത്താവ് യേശു സംഗീതമുള്ളതായ ഐക്യ ജീവിതത്തിൽ നാം മുന്നേറേണ്ടിയിരിക്കുന്നു. Because one thing we should understand is when we are as a community, when we are component of the same building, we have to have certain uniformities. Naam ore kudumbathinte angangal aayirikkumbol aa valiya aalayathinte allengil aa valiya kudumbathinte ore bhagangal aayirumbol adinte daaya aa aikyam undayirikkendiyum. That means we have an ideological uniformity. Angane adinte artham namakku താത്വികമായ ഒരു ഏകീകരണം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. We need to have a functional unity. നമുക്ക് നടത്തപ്പെടുവാനായി കഴിയുന്നതായ ഐക്യം ഉണ്ടാകണം. We need to have practical understanding as to what we are and how we are and where we are going to be. നാം എങ്ങനെയായിരിക്കുന്നു, എപ്രകാരമാണ്, എന്താണെന്നുള്ളതായ ഒരു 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 ജീവിത ചര്യയിലുള്ളതായ ഒരു അനുഭവം നമുക്ക് ഉണ്ടാകണം. And if we do not perceive this, and if we are not able to follow certain uniform principles and practices, we will not be able to function together as one body. എന്നാൽ എല്ലാവർക്കും അംഗീകൃതമായ അല്ലെങ്കിൽ ദൈവത്തിന് അംഗീകൃതമായ ആ തത്വ സമിതിയിൽ കൂടി നാം ഒരുമിച്ച് എല്ലാവരും പോകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അതിന് യാതൊരു അർത്ഥവുമില്ല. We need to dwell together in Christ as one because we are all one body. നാം ഓരോരുത്തരും കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഏക ശരീരത്തിലെ അംഗങ്ങളായിരിക്കുമ്പോൾ നാം അതേപോലെ ഓരോരുത്തരും ഈ സഭയാകുന്ന സഭയിൽ ഏക ശരീരമായി നാം നിൽക്കേണ്ടിയിരിക്കുന്നു.
To that end, may the Lord be with us all. അതിലേക്കായി ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.